ഞാൻ ഡോക്ടർ പ്രകാശ്. അമിതമായ തുമ്മലാണ് ഇന്നത്തെ വിഷയം. ഈയിടെയായിട്ട് ചികിത്സയ്ക്കെത്തുന്ന ചില രോഗികൾ പറയും, ഡോക്ടറെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ തുടർച്ചയായ തുമ്മലാണ്. അപ്പം ഞാൻ ചോദിക്കുക, എത്ര തുമ്മലുണ്ട്? അപ്പോൾ എണ്ണാനൊന്നും പറ്റില്ല. ഒരു 100 കണക്കിന് തുമ്മൽ കഴിഞ്ഞിട്ടാണ് ഒരു ഇടവേള കിട്ടുക. ഇതൊന്നും മാറ്റിത്തരാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ? ഇതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന പ്രശ്നം. പൊടി ഉണ്ടാകുക, അല്ലെങ്കിൽ താപനിലയിൽ വ്യത്യാസം വരിക, പ്രത്യേക തരത്തിൽ ഗന്ധം വരിക, ഇതൊക്കെ ചെയ്യുമ്പോൾ മനുഷ്യൻ തുമ്മിയെന്നിരിക്കും. 4-5 പ്രാവശ്യമോ അല്ലെ 5-10 പ്രാവശ്യം വരെയൊക്കെ ഒരു മനുഷ്യൻ ചിലപ്പോൾ അവൻ്റെ സാഹചര്യങ്ങൾക്കനുസരിച്ച് തുമ്മിയെന്നിരിക്കും. അതിനൊന്നും നമുക്കൊരിക്കലും രോഗമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. കാരണം ഇത്തരം പ്രശ്നങ്ങളോട് നമ്മുടെ ശരീരത്തിൻ്റെ സ്വാഭാവികമായ പ്രതികരണമാണ് ഈ തുമ്മൽ. അതേസമയം വലിയ പ്രശ്നമൊന്നുമില്ലാണ്ട് നിസ്സാര കാരണങ്ങളെ കൊണ്ട്, ചെറിയ പൊടികളെ കൊണ്ടൊക്കെ അമിതമായിട്ട് ശരീരം പ്രതികരിക്കുമ്പോഴാണ് അതൊരു പ്രശ്നമായിട്ട് തീരുക. പ്രത്യേകിച്ച് കാലാവസ്ഥാ വ്യതിയാനത്തിനനുസരിച്ച് ചിലപ്പോൾ പൂമ്പൊടികളുടെ ശല്യം ചില പ്രത്യേക വൃക്ഷങ്ങളുടെ പൂക്കൾ ഉണ്ടാകുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ പുല്ലിൻ്റെ പൊടി പോലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇത് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന പ്രശ്നങ്ങൾ. ഇത് കൂടാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളുണ്ട്. ബെഡ്ഷീറ്റിലുണ്ടാകുന്ന ചില മൈറ്റുകൾ, സൂക്ഷ്മജീവികൾ, മൈക്രോസ്കോപ്പിൽ വെച്ചാൽ മാത്രം കാണാൻ പറ്റുന്ന തരത്തിലുള്ള ചെറിയ ജീവികളുണ്ട്. അതിൻ്റെ പ്രശ്നമാകാം. വീട്ടിൽ വളർത്തുന്ന പൂച്ചയോ നായയോ ഒക്കെ ഉണ്ടാക്കുന്ന പ്രശ്നം അവരുടെ ശരീരത്തിലുള്ള ചില മൈറ്റുകളാകാം. ഇതുകൂടാണ്ട് ചിലപ്പോൾ പാറ്റക്കാട്ടത്തിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന ചില മണങ്ങളും ചില പ്രശ്നങ്ങളാകാം. ഇതുകൊണ്ടൊക്കെ മനുഷ്യന് അമിതമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ശരീരം അതിനോട് അമിതമായിട്ട് പ്രതികരിക്കുകയും ചെയ്യുമ്പോഴാണ് പലപ്പോഴും ഇത്ര വലിയ തുമ്മലുമായിട്ട് നമ്മുടെ അടുത്തേക്ക് ആളുകൾ വരുന്നത്. ഇതുപോലെ പ്രശ്നങ്ങളുമായിട്ട് വരുന്ന ആളുകളെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ, അല്ലെങ്കിൽ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും, ഈ തുമ്മൽ വരുന്നതോടുകൂടി മൂക്കിൽ നിന്ന് തുടർച്ചയായിട്ട് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നു, കണ്ണ് ചൊറിയണം, കണ്ണിൽ നിന്ന് വെള്ളം വരണം, ഇതൊക്കെ പറഞ്ഞു തന്നിരിക്കും. ഇത് കൂടാതെ തുടർച്ചയായി തുമ്മിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ചെസ്റ്റിൽ നീര് കെട്ടിയിട്ട് അത് ചിലർക്ക് ശ്വാസം മുട്ട് പോലെയുള്ള ബുദ്ധിമുട്ടുകളിലേക്ക് പോലും പോകാറുണ്ട്. അതിനുവേണ്ടി നിരന്തരം മരുന്ന് കഴിക്കേണ്ടി വരുന്ന ആളുകളുണ്ട്. അവർ ചിലപ്പോൾ ആൻറ്റി ഹിസ്റ്റാമിനുകൾ അതുപോലെ ശ്വാസം മുട്ടുള്ള മരുന്നുകളൊക്കെ കഴിച്ചുകൊണ്ടായിരിക്കും നമ്മുടെ അടുത്തേക്ക് വരിക. ഇതൊന്നും കൂടാതെ കണ്ട് ചില രോഗികൾ ഈ തുമ്മലായിട്ട് വരുന്നവർ തന്നെ അവർ പറയും, എൻ്റെ മൂക്കിൻ്റെ പാലത്തിനൊരു വളവുണ്ട്, അത് ഓപ്പറേഷൻ വേണമെന്ന് എന്നോട് പല ഡോക്ടർമാരും പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണോ ഡോക്ടറെ ഈ തുമ്മൽ എന്ന് പറഞ്ഞ് വരുന്ന ആളുകളുമുണ്ട്. നമ്മളിപ്പോൾ രോഗത്തിൻ്റെ കാരണങ്ങളെക്കുറിച്ച് പറഞ്ഞു, അതിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ച് പറഞ്ഞു, ബുദ്ധിമുട്ടുകളെക്കുറിച്ച് പറഞ്ഞു. ഇതൊന്നും പറഞ്ഞതുകൊണ്ടായില്ലല്ലോ. ഇതിനെന്താ പരിഹാരം എന്നുള്ളതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആദ്യമായിട്ട് പറയാനുള്ളത്, നമ്മൾ ജീവിക്കുന്ന ആ സാഹചര്യം, ആ പരിതസ്ഥിതി, അതിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തുക. പ്രത്യേകിച്ച് കിടപ്പുമുറിയിലുള്ള ഫാനിലുള്ള പൊടികളൊക്കെ മാറ്റുക. ബെഡ്ഷീറ്റുകളൊക്കെ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും മാറ്റി തീർച്ചയായും ചൂടുവെള്ളത്തിൽ തന്നെ കഴുകാൻ നോക്കുക. അതുപോലെ തലയിണ കവറുകൾ, ഈ തലയിണ എന്ന് പറയുന്നത് പക്ഷേ ഈ മൈറ്റുകളുടെയൊക്കെ ഒരു കൊട്ടാരമായിരിക്കും. അതൊക്കെ വേണ്ട പോലെ വെയിലത്തിട്ട് ഉണക്കുകയോ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയൊക്കെ വേണമെങ്കിൽ തന്നെങ്കിൽ ഈ മൈറ്റൊക്കെ കടക്കാത്ത രീതിയിലുള്ള തലയിണ കവറുകൾ മാർക്കറ്റിൽ ലഭ്യമാണ്. സിപ്പുള്ള കവറൊക്കെ വാങ്ങിച്ചിട്ട് ശരിക്ക് അടച്ച് സുരക്ഷിതമായിട്ട് കിടന്നുറങ്ങുക. ഇത് പരിസരത്തിൽ ചെയ്യേണ്ട വ്യത്യാസങ്ങളാണ്, നമ്മുടെ വീട്ടിലും പരിസരങ്ങളിലും ചെയ്യേണ്ട വ്യത്യാസങ്ങളാണ്. അതുപോലെ തന്നെ പ്രകൃതിയുമായി ഇടപഴകുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുകയാണെങ്കിൽ ഒരു മാസ്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇപ്പം മാസ്ക് സർവ്വസാധാരണമായിട്ട് ആളുകൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ. കാരണം ചില പ്രത്യേകതരം പൂമ്പൊടികളോ ചില ചെടികളുടെ അടുത്തൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സാധാരണ നിലയിൽ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവേണ്ട ആവശ്യമില്ല. അത് നമ്മുടെ ശരീരത്തിൻ്റെ സ്വാഭാവികമായ ആ പ്രതിരോധ ശക്തിനെ അല്ലെങ്കിൽ ഇതിനെ ചെറുത്ത് നിൽക്കാനുള്ള കഴിവ് ഇല്ലാണ്ടാകുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോഴാണ് ശരീരം കൂടുതലായിട്ട് പ്രതികരിക്കുന്നത്. അപ്പോൾ ഇതിന് പരിസ്ഥിതിയിലുണ്ടാകുന്ന മാറ്റം കൂടാതെ കണ്ട് ചികിത്സകളും വേണ്ടതായിട്ട് വരും. ഇതുപോലെയുള്ള അസുഖവുമായി വരുന്ന ആളുകൾക്ക് അവരുടെ ശ്വാസകോശത്തിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. വ്യായാമ മുറകൾ തന്നെ ശ്വാസകോശത്തിന് ആരോഗ്യം കിട്ടുന്ന ചില വ്യായാമ മുറകളുണ്ട്. പിന്നെ യോഗയിൽ പറയുന്ന പ്രാണായാമം പോലെയുള്ള കാര്യങ്ങളുണ്ട്. നിരവധി പ്രാണായാമങ്ങളുണ്ട്. നാഡീശോധന പ്രാണായാമം,
ഭ്രമരി പ്രാണായാമം, കപാൽഭാതി, ഇതൊക്കെ പലർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അതാരെങ്കിലും അറിയാവുന്ന ആളുകളായിട്ട് ബന്ധപ്പെട്ട് ശ്വാസകോശത്തിൻ്റെ ശക്തി ഒന്ന് വർദ്ധിപ്പിച്ചെടുക്കുക. അപ്പോൾ തന്നെ അതിൽ പകുതി കാര്യത്തിൽ നമ്മൾ രക്ഷപ്പെട്ടു. അത് കഴിഞ്ഞിട്ടുള്ള പ്രശ്നത്തിന് വേണ്ടി മാത്രമേ ചികിത്സയെ ആശ്രയിക്കേണ്ടതുള്ളൂ. ചികിത്സയെക്കുറിച്ച് പറയുമ്പോൾ അത് ഒരു വിദഗ്ധനായ ഡോക്ടറുടെ കീഴിൽ ചെയ്യേണ്ട കാര്യമാണ്. എങ്കിലും ചില കാര്യങ്ങൾ മാത്രം നിങ്ങളോട് ഞാനിവിടെ പങ്കുവയ്ക്കും. ഈ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് ചികിത്സ ചെയ്യുന്നതോടൊപ്പം ചെയ്യേണ്ട വേറെ ചില കാര്യങ്ങളുണ്ട്. ശരീരത്തിന് ഇണങ്ങിയ, ശരീരത്തിനെ സുരക്ഷിതമായി സൂക്ഷിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാലാവസ്ഥ പലതും ഉണ്ടല്ലോ. അതിനൊക്കെ പറ്റിയ രീതിയിലുള്ള വസ്ത്രധാരണ രീതി സ്വീകരിക്കണം. പിന്നെ പറ്റിയ എണ്ണകൾ, അതൊരു ആയുർവേദ ഡോക്ടറുടെ സഹായം ആവശ്യമായിട്ട് വരും. പറ്റിയ തരത്തിലുള്ള എണ്ണ കാച്ചി ഉപയോഗിക്കുന്നത് കൊണ്ട് പലർക്കും ഗുണം കിട്ടാറുണ്ട്. ഇതുകൂടാതെ കണ്ട് വിദഗ്ധ ചികിത്സ ആവശ്യമാണ് എന്ന് തോന്നുന്ന ആളുകൾക്ക് ഈ വീഡിയോൻ്റെ കൂടെ കാണുന്ന നമ്പറിൽ എന്നെ നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇതുകൂടാതെ കണ്ട് ഒരു ഡോക്ടറുടെ സഹായം കൂടി ആവശ്യമായി വരുന്ന ഘട്ടങ്ങളുണ്ട്. 4 തലമുറകളായി ആയുർവേദ രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന ചേറ്റിപ്പറമ്പിൽ ആയുർ പ്രൊഡക്ഷന് തനതായ ചികിത്സാ രീതികൾ ഇക്കാര്യത്തിലുമുണ്ട്. ചില പ്രത്യേക രീതിയിൽ തയ്യാറാക്കിയ ഔഷധം മൂക്കിൽ പുരട്ടുന്നതിന് കൊടുക്കുക, തലയിൽ തേച്ച് കുളിക്കുന്നതിന് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഞങ്ങൾ പ്രത്യേക രൂപകൽപ്പന ചെയ്തിട്ടുള്ള ചിത്രക ഹരിതകി എന്ന് പറയുന്ന ഒരു ലേഹ്യമുണ്ട്. ഇത് 8 ഗ്രാം വെച്ച് 2 നേരം കഴിക്കുന്നത് ഏറെ ഫലപ്രദമായിട്ട് കാണുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു ഡോക്ടറുടെ ആവശ്യം നിങ്ങൾക്ക് വേണമെന്ന് തോന്നുന്ന ഘട്ടത്തിൽ ഇതോടൊന്നിച്ച് കൊടുത്തിട്ടുള്ള ടെലിഫോൺ നമ്പറിൽ ഞങ്ങളെ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങളുടെ സ്ഥാപനം SH51 മേക്കാട് ജംഗ്ഷൻ വടമ, തൃശ്ശൂർ ജില്ലയിലാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക.